ബെറിൽ ചുഴലിക്കാറ്റ് തീവ്ര ചുഴലിക്കാറ്റായി മാറിയെന്ന് അമേരിക്കൻ കാലാവസ്ഥാ കേന്ദ്രം. നാഷണൽ ഹറിക്കെയിൻ സെന്റർ പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ശക്തമായ കാറ്റിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ബെറിൽ ചുഴലിക്കാറ്റ് അതിതീവ്ര ചുഴലിക്കാറ്റായി മാറിയെന്ന് നാഷണൽ ഹറിക്കെയിൻ സെന്റർ ജൂൺ 7 പുലർച്ചെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കി. കരീബിയൻ ദ്വീപിന്റെ ചുഴലിക്കാറ്റ് ബാധിത പ്രദേശങ്ങളിൽ ജീവന് അപകടമുണ്ടാകും വിധം ചുഴലിക്കാറ്റ് വീശുമെന്നാണ് റിപ്പോർട്ട്. കാറ്റഗറി 4 വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ബെറിൽ ചുഴലിക്കാറ്റെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. നിലവിലെ സാഹചര്യത്തിൽ ബെറിൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് ബാർബഡോസ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ശക്തമായ കാറ്റിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. മെക്സിക്കൻ, ക്യൂബൻ തീരപ്രദേശങ്ങളിലും അമേരിക്കൻ ദ്വീപുകളിലും കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 210 കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശുമെന്നാണ് പുലർച്ചെ ലഭിക്കുന്ന വിവരം. ബെറിൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് പ്രതികൂല കാലാവസ്ഥ കാരണം T20 ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീം ഉൾപ്പെടെ ബാർബഡോസിൽ തുടരുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ന്യൂസ് മലയാളം.